കുട്ടിക്കാലത്ത് ആരെങ്കിലും നമ്മളെ അടക്കവും ഒതുക്കമുള്ള ഒരു കുട്ടി, നല്ല കുട്ടി എന്ന് പറഞ്ഞാൽ ആരും സന്തോഷിക്കരുത്. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. അത് വരുമൊരു ട്രാപ്പ് മാത്രമാണ്, ജീവിതം മുഴുവൻ ചിറകൊതുക്കി ഇരിക്കാനുള്ളൊരു പ്രോത്സാഹനം മാത്രം. ചിറകൊതുക്കി ഇരുന്നാൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എങ്ങനെ പറക്കാൻ സാധിക്കും? അങ്ങനെ സ്വന്തം സ്വപ്നങ്ങളിലേക്ക് പകർന്നുയർന്ന കോഴിക്കോട്ടുകാരി സൂര്യ എന്ന പേരുള്ള നമ്മുടെ എല്ലാം സ്വന്തം മലയാളി പബ്ജി ഗേൾ ഗെയിമർ ഡസ്കിയുടെ കഥ. എല്ലാവർക്കും മിസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താനൊരു പെണ്ണാണെന്നും പറഞ്ഞ് തൻ്റെ ആഗ്രഹങ്ങളെയൊക്കെ മനസ്സിലൊതുക്കി വെച്ചായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഡസ്കി എന്ന പബ്ജി ഗേൾ ഗെയിമറെ കാണാൻ സാധിക്കില്ലായിരുന്നു. ഇത് ഡസ്കിയുടെ കഥയാണ്. തൻ്റെ ആഗ്രഹങ്ങളിലേക്ക് ചിറകുയർത്തി പറന്ന മറ്റൊരു മലയാളി പബ്ജി ഗേൾ സ്ട്രീമർ ഡസ്കിയുടെ കഥ. ഇത് സ്റ്റോറി ഓഫ് ഡസ്കി ഗെയിമിംഗ്. അഗ്രസീവ് ഗെയിംപ്ലേ കൊണ്ടും ക്ലോസ് കോംബാറ്റ് കൊണ്ടും ആൺപടയ്ക്കൊപ്പം പിടിച്ചു നിൽക്കുന്ന മറ്റൊരു മലയാളി പെൺകരുത്ത്, നമ്മുടെ എല്ലാം സ്വന്തം മലയാളി ഗേൾ ഗെയിമർ ഡസ്കി. തനിക്കെതിരെ പാഞ്ഞെടുക്കുന്ന എനിമീസിനെ ടാക്റ്റിക്കൽ ഗെയിംപ്ലേയിലൂടെ, റഷ് ടൈമിങ്ങിലൂടെ, അസാമാന്യമായ റിഫ്ലക്സുകളിലൂടെ നിഷ്പ്രയാസം ലോബിയിലേക്ക് പറഞ്ഞയക്കുന്ന മിടുക്കി ഇന്ന് നല്ലൊരു കോമ്പറ്റീവ് പ്ലെയറായി റൂം മാച്ചുകൾ കില്ലുകൾ വാരിക്കൂട്ടി തിളങ്ങി നിൽക്കുന്ന ഡസ്കിക്കും പറയാനുണ്ട് തൻ്റെ കുറച്ച് ജീവിത കഥകൾ. ചെറുപ്പം മുതലേ ഡസ്കിക്ക് ഗെയിംസിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റും ആരാധനയുമായിരുന്നു. ബ്രിക് ഗെയിംസും മൊബൈൽ ഗെയിംസും വീഡിയോ ഗെയിംസിലൊക്കെ കഴിവുണ്ടായിരുന്ന ഡസ്കി തൻ്റെ സ്കൂളിലെ സ്പോർട്സിലെയൊക്കെ നല്ലൊരു പാർട്ടിസിപ്പേറ്റർ കൂടിയായിരുന്നു. തൻ്റെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതവും വീട്ടിലെ സാഹചര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് ഡസ്കിക്ക് തൻ്റെ ഗെയിമിൻ്റെ കഴിവുകൾ കൂടെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഇങ്ങനെയിരിക്കെ ഡസ്കി ഡിപ്ലോമ പഠിക്കുന്ന സമയത്ത് തൻ്റെ ക്യാമ്പസിലൊരു ക്യാമ്പസ് ജോബ് ഇൻ്റർവ്യൂ നടക്കുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, ഡസ്കിക്ക് അതിൽ സെലക്ഷൻ കിട്ടുന്നു. ടെക് മഹീന്ദ്ര എന്ന ഉയർന്ന ഒരു ഐ ടി കമ്പനിയിൽ ഒരു ജോലി കിട്ടി. 6 മാസത്തെ ട്രെയിനിങ്ങായി ഡസ്കി നേരെ ഹൈദരാബാദിലേക്ക് പോയി. ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് ഡസ്കി നേരെ ചെന്നൈയിലേക്ക് മടങ്ങി വരുന്നു. ചെന്നൈയിലെ ടെക് മഹീന്ദ്രയിലെ പെർമനൻ്റ് ജോലിക്കാരിയായി ഡസ്കി മാറി. ചെന്നൈ ജീവിതം പെതിയെ ബോറിംഗ് ആയതുകൊണ്ടും തനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയും സമാധാനത്തിന് വേണ്ടിയും ഗെയിമുകളിലേക്ക് വീണ്ടും കൂടെ കൂട്ടാൻ ഡസ്കി തീരുമാനിക്കുന്നു. ടിവിയിൽ കളിക്കുന്ന വീഡിയോ ഗെയിമുകളുടെയൊക്കെ കാലം മാറിയെന്ന് തോന്നിയ ഡസ്കി തൻ്റെ ഒരു സുഹൃത്ത് ഒരു ഗെയിമിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. കാസ്ട്രോയും സൈക്കോയും ക്രേസി പാണ്ടയും കഴിവുകൾ കൊണ്ട് മായജാലം തീർക്കുന്ന പബ്ജി എന്ന അത്ഭുത ഗെയിമിനെ പറ്റി ഡസ്കിയുടെ അടുത്ത ഒരു സുഹൃത്ത്. സുഹൃത്ത് എന്ന് പറയുന്നതിലുപരി കേരളത്തിൽ നിന്നും ആദ്യമായി 100K സബ്സ്ക്രൈബേഴ്സ് എന്ന നേട്ടം കൈവരിച്ച മലയാളികളുടെ സ്വന്തം പബ്ജി ഗേൾ സ്ട്രീമർ കോട്ടയംകാരി സിയ മാത്യൂസ് എന്ന നമ്മുടെ എല്ലാം സ്വന്തം ബ്ലൈൻഡ് സിയ. ബ്ലൈൻഡ് സിയ ചേച്ചിയുടെ അടുത്ത ഒരു കൂട്ടുകാരിയാണ് ഡസ്കി. തൻ്റെ അടുത്ത സുഹൃത്തായ സിയ ചേച്ചിയാണ് ഡസ്കിക്ക് ആത്മവിശ്വാസവും പ്രചോദനവും നൽകി യൂട്യൂബിൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നതും. ആദ്യം ഡസ്കി ബ്ലീഡിലായിരുന്നു കളിച്ചിരുന്നത്. സിയ ചേച്ചിയാണ് ഡസ്കിയെ ആദ്യം കോമ്പറ്റീറ്റീവിലേക്ക് വിളിക്കുന്നത്. പിന്നെ മലയാളികൾക്ക് മുമ്പിൽ ഡസ്കി തൻ്റെ കഴിവുകളെ അവതരിപ്പിച്ചു. ഇന്ന് നല്ലൊരു കോമ്പറ്റീറ്റീവ് പ്ലെയറായും യൂട്യൂബിലും റൂട്ടറിലും ലൈവ് നടത്തി തൻ്റെ പാഷനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു ഡസ്കി. ഡസ്കി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്, സ്വന്തമായ ഒരു ജോലിയുണ്ട്. തൻ്റെ കഴിവുകളെ അവതരിപ്പിക്കാൻ യൂട്യൂബ് റൂട്ടറും എന്ന നല്ല രണ്ട് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഞാനൊരു പെണ്ണാണെന്ന് കരുതി ജോലി ചെയ്ത് സ്വപ്നങ്ങളെയെല്ലാം മനസ്സിലൊതുക്കി അടുക്കള എന്ന 4 ചുവരിനുള്ളിൽ കഞ്ഞിയും കറിയും വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ എൻ്റെ കഴിവുകളും സ്വപ്നങ്ങളും അവിടെ തന്നെ ഇല്ലാണ്ടായേനെ. പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലും പറയുന്ന സമൂഹം അഥവാ സൊസൈറ്റിക്ക് മുമ്പിൽ തൻ്റെ പാഷൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അത് ഇനി ഞാൻ തുടരുകയും ചെയ്യും. ഇന്ന് ഡസ്കിയുടെ ചാനൽ കയറി സന്ദർശിച്ച നമുക്ക് കാണാൻ സാധിക്കും ഡസ്കിയുടെ സമ്പാദ്യം എന്താണെന്ന്. നമ്മൾക്ക് ആത്മാർത്ഥമായ ഒരു സ്വപ്നമുണ്ടെങ്കിൽ, അതിനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ നമ്മൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഡസ്കി കാണിച്ചു തരുന്നു. ഒറ്റടക്കത്തോടെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത് ഒരു പെണ്ണിൻ്റെ നല്ലൊരു ഗുണം തന്നെയാണ്. നിനക്കായി, നിന്റെ സ്വപ്നങ്ങൾക്കായി ഒരു നിമിഷമെങ്കിലും നീ ജീവിക്കുകയാണെങ്കിൽ അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. നിന്റെ സ്വപ്നങ്ങളെ നീ പിന്തുടരുക. പെണ്ണാണെന്ന് പറഞ്ഞ് നിന്റെ സ്വപ്നങ്ങളെല്ലാം മനസ്സിലൊതുക്കി അടുക്കള എന്ന 4 ചുവരിനുള്ളിൽ ഉപേക്ഷിച്ച് കളയാതെ സ്വപ്നങ്ങൾക്ക് പുറകിലേക്ക് നീ സഞ്ചരിക്കുക. നിന്റെ സ്വപ്നങ്ങൾ സത്യസന്ധമാണെങ്കിൽ നിന്റെ സ്വപ്നങ്ങളിലേക്ക് നീ എത്തിപ്പെടും. യുവർ ഡ്രീം ഇസ് യുവർ സിഗ്നേച്ചർ. നിന്റെ സ്വപ്നമാണ് നിന്റെ കൈയൊപ്പ്. പല കഴിവുകളും ഉണ്ടായിട്ടും അടുക്കളയും കല്യാണവും എന്ന് പറയുന്ന തടവറയ്ക്കുള്ളിൽ പെട്ടുപോകുന്ന പല സ്ത്രീ ജീവനുകളെയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പാഷൻ എന്താണോ അതിൻ്റെ പുറകെ നിങ്ങൾ പിന്തുടരുക. ഒരു സമയത്ത് നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരും. ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ഡസ്കിയുടെ കഥ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. BGMI പ്ലെയേഴ്സിൻ്റെ ബയോഗ്രഫി വീഡിയോസും BGMIയിലെ പുതിയ അപ്ഡേറ്റ് ന്യൂസും കാര്യങ്ങളുമെല്ലാം ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മിസ്റ്റർ നീഡ്. I am restricted, fixed upon the web. I need to kick the habit that my mind is free.